Hi guys, welcome back to our channel Sonu. Sona's vlog. Hi guys, എല്ലാവർക്കും സുഖമല്ലേ? Sonu അപ്പം ഞാൻ വന്നിരിക്കുന്നത് ഡയറക്റ്റ് വ്ളോഗായിട്ടാണ്, ഒരു സൺഡേ വ്ളോഗായിട്ടാണ്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളൊരു റെസിപ്പിയാണ് മെയിൻലി ഇൻക്ലൂഡ് ചെയ്യുന്നതിൽ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ജസ്റ്റ് പുറത്ത് പോകണമെന്ന് പ്ലാൻ ഉണ്ട്. എനിക്ക് ഡ്രസ്സ് നോക്കണം. അപ്പം എന്താണ് ചിലപ്പോൾ അതിന് പോകും. അപ്പം അതാണ്. പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല. മെയിൻലി നമ്മളൊരു ചിക്കൻ ഡോണറ്റ് റെസിപ്പിയാണ്. അപ്പോൾ അതാണ് നമ്മുടെ വീഡിയോ ടോണമെൻറ്റ് ചാനൽ അത് മറ്റൊക്കെ താഴ്ക്കാൻ സബ്സ്ക്രൈബ് അങ്ങനെ ക്ലിക്ക് ചെയ്തെടുത്തുള്ളൂ. ബെല്ലൊക്കെ ക്ലിക്ക് ചെയ്യലല്ലോ. അങ്ങനെ ക്ലിക്ക് ചെയ്യാൻ മാത്രമേ ഞാൻ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സ് റിലേഷനൊക്കെ നിങ്ങളൊന്ന് വീഡിയോ ഷെയർ കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ ജസ്റ്റ് കമൻറ്റ് കൂടി ചെയ്യുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ഡോണറ്റ് റെസിപ്പിയാണ് നോക്കാം. ലെറ്റ്സ് ഗെറ്റ് ദ വീഡിയോ. അപ്പോൾ നമുക്ക് ഡോണറ്റ് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ എടുക്കണം ബ്രെഡാണ്. അപ്പോൾ ബ്രെഡിൻ്റെ 4 സൈഡും കട്ട് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒരു 4ആക്കി കട്ട് ചെയ്ത് അത് നമുക്ക് പൊടിച്ചെടുക്കാം. അതാണ് നമ്മൾ. നെക്സ്റ്റ് ചിക്കൻ നമ്മൾ നല്ലപോലെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ മിക്സിലിട്ട് അതും ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കേണ്ട. അല്ലെങ്കിൽ നമ്മളെല്ലാം അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്യുമ്പോൾ ചിക്കൻ മാത്രം ബ്ലെൻഡ് ആവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം അതും നമുക്ക് ചെയ്യാം. ഏതാ നല്ലപോലെ നമ്മൾ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ബ്രെഡ് പൊടി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കുറച്ചിടാം. ഇപ്പം ഞങ്ങൾ എല്ലാം എടുത്തില്ല, കുറച്ച് മാത്രം എടുത്തിട്ടുള്ളൂ. അതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. നമ്മളൊരു മുട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നെക്സ്റ്റ് നമ്മളത് ചിക്കൻ മസാലയാണ്. അത് 2 സ്പൂൺ ഇട്ട്, പിന്നെ അതേപോലെ തന്നെ കുരുമുളക് പൊടി അത് നമ്മൾ ഒരു 1.5 അത്രയൊക്കെ ഇട്ടിട്ടുള്ളൂ. കുറച്ച് മതി. നമ്മൾ അത്രയിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇടാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് ഇനി വേണ്ടത് ഗാർലിക് പേസ്റ്റാണ്. ശരിക്കും നമുക്ക് വെളുത്തുള്ളി മാത്രം ഇട്ടാൽ മതി. വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ ഇത്രയും നല്ലത്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ ശേഷം നമ്മൾ നെക്സ്റ്റ് നമ്മളൊരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ആ ഒരു പാത്രത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു നമ്മൾ പരച്ചെടുത്ത ഈ മിക്സ് ആ ഒരു പാത്രത്തിൽ നല്ലപോലെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതേപോലെ കയ്യിലും അത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കയ്യിലും നല്ലപോലെ എണ്ണ അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ ഒരു പാത്രത്തിൽ ആദ്യം തന്നെ എണ്ണ അപ്ലൈ ചെയ്യണത്. നെക്സ്റ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് ആ പാത്രത്തിൽ എണ്ണയും പിന്നെ എന്തെങ്കിലും മിക്സ് ആവാതെ കിടക്കണ്ടേ അതൊക്കെ നല്ലപോലെ മിക്സ് ചെയ്ത് നല്ല ഒരു ഇതിലെടുക്കുക. പിന്നെ ഇതിൻ്റെ എല്ലാം അങ്ങനത്തെ ഒന്നും പാടില്ല. ഓക്കെ, അപ്പം നമ്മളുടെ ഇതുകൾ നല്ലപോലെ ഒന്ന് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഇടുന്ന പാത്രത്തിലും എണ്ണ ഉണ്ടാവണം, എന്നാൽ മാത്രമേ ആ ഒരു സെറ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇതാകണ്ട ഇതേപോലെ വേണം കേട്ടോ മിക്സ് ചെയ്യാനായിട്ട്, എന്നാലേ എന്താ പറയുക നല്ലപോലെ എല്ലാം സെറ്റായി കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പാകം അറിയണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണയോ അതോ വെള്ളം നനവോ എന്തെങ്കിലും വേണം. എന്നിട്ട് നമ്മളിത് എടുത്തിട്ട് നല്ലപോലെ ഒന്നിങ്ങനെ ഉരുട്ടി ബോൾ ഇതുണ്ട് ഇതേപോലെ ബോൾ പോലെ ആവണം. അതിനാവണമെങ്കിൽ അതിൻ്റെ അർത്ഥം അത് ആ ഒരു മിക്സ് സെറ്റായിട്ടുണ്ടെന്നാണ്. പക്ഷെ ഞാൻ ചെയ്തപ്പോൾ അതിലെ കാര്യം എൻ്റെ കൈ നല്ല ഡ്രൈ ആയിരുന്നു, അതുകൊണ്ട് എൻ്റെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ച്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മൾ വെറ്റായിട്ടുള്ള കയ്യിൽ മാത്രമേ നമുക്കിത് സെറ്റായി കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി അങ്ങനെ എടുത്തേക്കുന്നത് കോൺഫ്ലവറും പിന്നെ ബ്രെഡ് ക്രംസും മുട്ടയുമാണ്. നമ്മൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഇതുള്ള നമ്മുടെ കയ്യിൽ ആദ്യം തന്നെ എണ്ണ പുരട്ടണം. എന്നിട്ട് നല്ലപോലെ ഒരു ബോൾ പോലെ ആക്കിയിട്ട് അത് ജസ്റ്റ് കട്ട്ലേറ്റിന് ഉണ്ടാക്കണ പോലെ നല്ലപോലെ ഒന്ന് പരത്തിയിട്ട് നമ്മൾ ജസ്റ്റ് ഷേപ്പാക്കിയിട്ട് അതിന് നടുവിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സൈഡൊക്കെ നല്ലപോലെ ഷേപ്പാക്കി കൊടുക്കുക. പിന്നെന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര തളർന്ന് അതേപോലെ ഇരിക്കും ഉണ്ടാവുക, സ്റ്റിഫായിട്ടുണ്ടാവില്ല. ജസ്റ്റ് എപ്പോഴും നമ്മൾ വിചാരിക്കും പൊട്ടിപ്പോകണ പോലെ അതേപോലെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ പൊട്ടിയൊന്നും പോകില്ല. നമ്മൾ സ്റ്റിഫ് ആവാനായിട്ടാണ് നമ്മൾ കോൺഫ്ലവറൊക്കെ എടുത്തേക്കണത്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ നല്ലപോലെ ഫിനിഷിൽ നല്ലപോലെ സെറ്റാക്കി കൊടുക്കാം. നമുക്ക് ഫസ്റ്റ് ഇതിൽ കോൺഫ്ലവറിൽ നമുക്കൊന്ന് ഡിപ്പ് ചെയ്യാം. നല്ലപോലെ ഡിപ്പ് ചെയ്ത് കൊടുക്കണം. 2 സൈഡും നല്ലപോലെ കോൺഫ്ലവറിൽ കോട്ടായിട്ടുണ്ടാവണം. അതേപോലെ നമുക്ക് ഡിപ്പ് ചെയ്ത് കൊടുക്കാം.
അതിൻ്റെ സൈഡിലൊക്കെ നല്ലപോലെ കോൺഫ്ലവർ. അപ്പോൾ നമ്മൾ ആ കോൺഫ്ലവറിലായിരുന്നു നെക്സ്റ്റ് സൈഡിൽ എന്തെങ്കിലും കോൺഫ്ലവർ ഒരു പൊടി ഉണ്ടെങ്കിൽ അതൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റാം. പിന്നെ എന്താ നമ്മളുടെ ഈ ഒരു എഗ്ഗിൻ്റെ ഇതിൽ, അപ്പോൾ ഈ എഗ്ഗിൽ പ്രത്യേകിച്ച് നമ്മളൊന്നും ആഡ് ചെയ്തിട്ടില്ല, നോർമൽ എഗ്ഗാണ്. അതിൽ നല്ലപോലെ ഒന്ന് അങ്ങനെ മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് നേരെ നമ്മളുടെ ഈ ബ്രെഡ് ക്രംസിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ബ്രെഡ് ക്രംസ് നല്ലപോലെ ഇതിൽ കോട്ടാവണം, എന്നാലേ നമുക്ക് സെറ്റായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു ഇതുണ്ടല്ലോ, നല്ലപോലെ കോട്ടായതിന് ശേഷം നമുക്കിത് വേണ്ട കണ്ടോ കോട്ടായി. നമുക്ക് ഇനി വീണ്ടും ഒന്നും കൂടി നമ്മുടെ ഈ ഇത് നമ്മളുടെ എഗ്ഗിൻ്റെ മിക്സ്ചറിൽ ഒന്നും കൂടി ഇട്ട് കൊടുക്കണം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വല്ല നേരത്തെ പറഞ്ഞാൽ ഇതിന് സ്റ്റിഫ്നെസ് ഉണ്ടാവില്ല. ആ ഒരു സ്റ്റിഫ്നെസ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നും കൂടി ആ ഒരു ബ്രെഡ് ക്രംസിൽ നമ്മൾ കോട്ട് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞത്. എന്താ നമ്മൾ നമ്മുടെ ബ്രെഡ് ക്രംസിലോട്ട് കോട്ട് ചെയ്തിട്ടുണ്ട്. 2 പ്രാവശ്യം കോട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടുള്ളൂ. ഓക്കെ, അപ്പം അതായത് സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഹോളൊക്കെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം. ഓക്കെ, നമുക്കിനി ഇത് പൊരിക്കാം. പിന്നെ എന്താ എണ്ണയൊക്കെ ചൂടാക്കി അതിലോട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു എന്താണ് ഡോണറ്റ് ഒരെണ്ണം വീതം ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത് ഞാൻ ഇപ്പോൾ രണ്ടാമത് ഇടണ കാര്യം, ആദ്യം ഞാൻ ഒരു പ്രാവശ്യം നിങ്ങളെ കണ്ടുപിടി ഫസ്റ്റ് തന്നെ ഇതൊക്കെ ഓയിൽ നല്ലൊരു ചൂടായിട്ട് അതിലോട്ട് നമ്മൾ ഈ ഡോണറ്റൊക്കെ ഇട്ട്. പക്ഷെ അപ്പം അങ്ങനെ ഉണ്ടാവുന്നത് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പൊരിക്കണതാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ കോളിഫ്ലവറും കൂടി ജസ്റ്റ് പൊരിച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ നോമ്പുതറ നമ്മളുടെ നോമ്പുതറക്കുള്ള ഐറ്റംസൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതിന് നമ്മൾ നാരങ്ങ വെള്ളമുണ്ട്, പിന്നെ അതിൽ തന്നെ മാംഗോ ജ്യൂസും, പിന്നെ നമ്മൾ മാംഗോ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചതുണ്ട്, പിന്നെ ഡേറ്റ്സ് ഉണ്ട്, പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ഡോണറ്റ് ചിക്കൻ ഡോണറ്റും ഉണ്ട്. നല്ല ഇതാണ് നമ്മുടെ ചിക്കൻ ഡോണറ്റ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കോളിഫ്ലവർ പൊരിച്ചത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ നോമ്പ് തുറ. നമ്മൾ നോമ്പൊക്കെ തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയായിരുന്നു. നമ്മൾ ഇവിടുത്തെ ബീച്ചിലൊക്കെ ഒന്ന് വന്നതാണ്. അതേപോലെ തന്നെ എനിക്ക് ഡ്രസ്സ് കൊടുക്കാനൊക്കെ വിചാരിച്ച് നമ്മൾ വന്നതാണ്. അപ്പോൾ നമ്മൾ ബീച്ച് ഞാൻ ഡ്രസ്സ് എടുത്ത് അതിൻ്റെ ഇതിനാ കിട്ടാൻ മറന്നുപോയി. നമ്മൾ ബീച്ചിൽ ചെന്നിട്ട് ഞാൻ കാട്ടുണ്ട്, ബീച്ചൊന്നും കാട്ടല്ല, പക്ഷേ ഡ്രസ്സ് എടുത്തതിനെ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ മറന്നുപോയി. നമ്മളങ്ങനെ അതിന് പെരുന്നാൾക്കുള്ള ഡ്രസ്സിനെ എടുത്തിട്ടുണ്ട്. പേർഷ്യൻ ലേഡി എന്ന് പറഞ്ഞൊരു വെസ്റ്റേൺ ടോപ്പ് ബോട്ടം എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്ന് എടുത്തേക്കണത്. ഡ്രസ്സൊന്നും ഞാൻ അങ്ങനെ കാട്ടാം, അതൊക്കെ നമുക്ക് പെരുന്നാളുടെ വ്ളോഗിൽ നമുക്ക് കാണാം. അപ്പോൾ ഇതുണ്ടോ, ഇതൊക്കെയാണ് നമ്മളിതാ ഇങ്ങനത്തെ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തേക്കണത്. എന്തൊക്കെ എടുത്തതെന്ന് പെരുന്നാളിനാണ്. ഒരു ബെൽറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡ്രസ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിരിക്കണം. പിന്നെ ഇവിടെ റമദാനിലെ ഫസ്റ്റ് വീഡിയോ ആണ്. കയറുന്നില്ല, മടിയായിട്ടായിരുന്നു, പിന്നെ കൂടുതൽ മടിയായിരുന്നു എനിക്ക് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതായിരുന്നു നമ്മളുടെ പിന്നെ ഇടാം കൂടുതൽ വീഡിയോസൊക്കെ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വീഡിയോ. ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് ഡ്രസ്സൊന്നും ഞാൻ അങ്ങനെ കാട്ടില്ല, നമ്മുടെ പെരുന്നാളിന് ഈദിനന്ന് നമ്മുടെ വ്ളോഗിൽ എന്തായാലും നമ്മുടെ ഡ്രസ്സ് എന്താണ് ഡ്രസ്സിൻ്റെ പിക്കൊക്കെ കാട്ടും. പിന്നെന്താണ് ഓക്കെ, അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും ഉറപ്പായും ഡു ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളെ കസിൻസിനും റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്യുക. പിന്നെ നമുക്ക് നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും ബൈ.